ഹലോ മലയാളീസ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണ്? കൂർക്കംവലി. കൂർക്കംവലി എന്താന്ന് എല്ലാവർക്കും അറിയായിരിക്കും. ഇനി കൂർക്കം മാത്രം തിന്നാൻ അറിയാവുന്ന കൂർക്കംവലി എന്താന്ന് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും ഒരു മുറിയിൽ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു ശബ്ദം കേൾക്കാം. എങ്ങനത്തെ ശബ്ദം? നമ്മുടെ KSRTC ബസ് കുന്നുമലയൊക്കെ കയറുമ്പോഴത്തേക്ക് ടയറും ആ മലയും കൂടി കുത്തി ഉരഞ്ഞ് ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാവത്തില്ലേ? എങ്ങനെ? അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ശബ്ദം നിങ്ങളുടെ മുറിയിൽ നിന്ന് കേൾക്കുവാണെങ്കിൽ നിങ്ങൾ അവളോട്ട് പോയി നോക്കുക. അപ്പോഴത്തേക്ക് ഒരാൾ നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ടായിരിക്കും. അപ്പോൾ ഒരു ശബ്ദം ആളുടെ അടുക്കൽ നിന്ന് പിന്നെയും നിങ്ങൾക്ക് കേൾക്കാം. അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ശബ്ദം നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ അതാണ് കൂർക്കംവലി. ഇനി നിങ്ങൾ അയാൾ ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പോൾ അയാളോട് പറയാണ് നിങ്ങൾ കൂർക്കം വലിക്കുന്നുണ്ട്, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ സമ്മതിക്കത്തേയില്ല. അപ്പൊ അങ്ങനെയുള്ളവര് എങ്ങനെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയാലും അവർ അംഗീകരിക്കാത്തതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് റെക്കോർഡ് ചെയ്ത് വെക്കാം. എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്ക് പറയാം, മോൻ കേട്ട് വാ ചേട്ടാ, ഞാൻ അല്ലെങ്കിൽ ചേച്ചി ഞാൻ ഒരു കാപ്പിയൊക്കെ തരാം, ചായയൊക്കെ തരാന്ന് പറഞ്ഞ് സന്തോഷത്തോടെ വിളിക്കുക. ഒരു മോക്ക് കേട്ട് വന്ന് അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് ചായയൊക്കെ കൊണ്ട് കൊടുക്കുക. ചായയൊക്കെ കുടിച്ച് ഉറക്കത്തിന്റെ ആലസ്യമൊക്കെ ഇങ്ങനെ മാറി വരുന്ന നേരം ഉണ്ടല്ലോ, ആ സമയത്തേട്ട് ഇതൊന്ന് കണ്ടു നോക്കിക്കെന്ന് പറഞ്ഞാൽ റെക്കോർഡ് അങ്ങോട്ട് കാണിച്ചു കൊടുക്കാം. അതോടെ അംഗീകരിക്കാൻ മടിയുള്ള ആ ആൾക്ക് അംഗീകരിച്ചേ പറ്റൂ, വേറെ വഴിയില്ല, വേറെ നിവൃത്തിയില്ല. അയാളെ ചായ ഒന്നും മിണ്ടാതെ കുടിക്കും. കടുപ്പം കൂടിയെന്നോ പഞ്ചാര കുറഞ്ഞെന്നോ ഒന്നും കുറ്റം പറയത്തില്ല, അവര് എഴുന്നേറ്റ് പൊക്കോളും. അപ്പൊ നമ്മുടെ രണ്ട് പ്രശ്നങ്ങൾ ഒരുപോലെ സോൾവ് ആയി. എന്ത്? ചായയുടെ കുറ്റം പറയത്തില്ല, കൂർക്കംവലിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇനി കൂർക്കംവലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ശ്വാസോച്ഛ്വാസം എടുക്കുമ്പോഴത്തേക്ക് ചില സമയത്ത് തടസ്സം വരും. അതായത് വായു ചലിക്കാൻ വേണ്ടിയിട്ട് എയർ ഫ്ലോയ്ക്ക് ഒരു തടസ്സം വരും. അപ്പോൾ നമുക്ക് ഈ നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റം ഉണ്ടല്ലോ, അതിന്റെ ആ ഒരു പ്രവർത്തനം ഒരു വൈബ്രേഷൻ മൂഡ് പോലെ ആയിരിക്കും കേൾക്കാൻ പറ്റുന്നത്. അപൂർവം ചില സന്ദർഭങ്ങളിൽ ഇത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ശബ്ദമായിരിക്കും. എന്നാൽ 99% ഞാൻ ഇച്ചിരി മുമ്പേ പറഞ്ഞ കണക്കത്തെ എന്തെങ്കിലുമൊക്കെ വല്ലാത്ത ശബ്ദമായിരിക്കും. ആ ശബ്ദങ്ങൾ നമുക്ക് ഒട്ടും കേൾക്കാൻ കൊള്ളത്തില്ലായിരിക്കും. നമ്മുടെ ചെവി ഇങ്ങനെ പൊത്തേണ്ട അവസ്ഥ വരും. അത് കണക്കത്തെ ശബ്ദമായിരിക്കും. ഇനി ഈ കൂർക്കംവലി എന്തുകൊണ്ടാ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, തടസ്സം വരുമ്പോൾ ഈ ശബ്ദം വരുന്നു. ഇനി നിങ്ങൾക്ക് പറഞ്ഞാൽ എളുപ്പം മനസ്സിലാവുന്ന ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മൾ നമ്മുടെ ഫോണ് ഏതെങ്കിലും ഒരു സ്മൂത്ത് ആയിട്ടുള്ള സർഫസിൽ വെച്ച് കഴിഞ്ഞാൽ അത് ബെല്ലടിക്കുമ്പോൾ നല്ല സുഖകരമായ ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റും. അതേ മറിച്ച് നമ്മളൊരു കല്ലിന്റെ പുറത്തോ ഒരു റഫ് ആയിട്ടുള്ള സ്ഥലത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കാൻ ശബ്ദം? വല്ലാത്ത ഹാർഷ് ആയിട്ടുള്ള ഒരു ശബ്ദമായിരിക്കും അല്ലെ? അപ്പൊ ഇത് തന്നെയാണ് നമ്മുടെ ബോഡിയിലും നമുക്കും സംഭവിക്കുന്നത്. മനസ്സിലായില്ലേ? ഇനി കൂർക്കംവലി എന്തുകൊണ്ടാണ് വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമുക്ക് ഒരു പനിയോ ഒരു ജലദോഷമോ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മുടെ മൂക്കടയാറല്ലേ? അപ്പൊ ഈ മൂക്കടപ്പ് വഴി നമുക്ക് കൂർക്കംവലി വരാം. നമ്മൾ ഗർഭാവസ്ഥയിലായിരിക്കുമ്പോഴത്തേക്ക് കൂർക്കംവലി വരാം. പലരുടെ സംശയമാണ് ആണുങ്ങൾക്ക് മാത്രമല്ലേ കൂർക്കംവലി വരുന്നത്, പെണ്ണുങ്ങൾ കൂർക്കം വലിക്കാറുണ്ടോ എന്നൊക്കെ. ഗർഭിണികൾ എന്ന് പറയുന്നത് പെണ്ണുങ്ങളല്ലേ? എൻ്റെ അറിവില് ഇന്നുവരെയായിട്ടും ഇവിടെങ്ങും ആണുങ്ങൾ ആരും ഗർഭം ധരിച്ച് കേട്ടിട്ടില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് പെണ്ണുങ്ങള് കൂർക്കം വലിക്കുന്ന അപ്പൊ ഉറപ്പായില്ല. എങ്കിലും ആണുങ്ങളെ വെച്ച് നോക്കുമ്പോൾ പെണ്ണുങ്ങളുടെ ശതമാനം കൂർക്കം വലിയിൽ കുറവാട്ടോ. ചിലർക്ക് ചില മരുന്നുകൾ കഴിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ കൂർക്കംവലി സംഭവിക്കാറുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരത്തേക്ക് ത്രോട്ട് ഇഷ്യൂസും ടങ് മസിൽസും ഒക്കെ വല്ലാതെ റിലാക്സ് ആയി പോകുന്ന ഒരു അവസ്ഥ വരാം. അതായത് ഒരു മധുരം മയങ്ങി കിടക്കുന്ന അവസ്ഥ. ആ സമയത്ത് എന്ത് സംഭവിക്കാം? കൂർക്കംവലി വരാം. അപ്പൊ നമ്മൾ പ്രായമാകുമ്പോഴും നമുക്ക് കൂർക്കംവലി വരാറുണ്ട്. പിന്നെ ചിലർക്ക് പാരമ്പര്യമായിട്ട് കൂർക്കംവലി കിട്ടാറുണ്ട്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ടോൺസിൽസ് ഉള്ളവർക്ക്, ചില ത്രോട്ട് ഇഷ്യൂസ് ഒക്കെ ഒരുപാട് ഉള്ളവർക്ക്, കൂടുതലായിട്ടുള്ളവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ എന്ത് വരാം? കൂർക്കംവലി വരാം. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടേതായ കാരണം കൊണ്ടല്ല, അവർക്കത് അങ്ങനെ ഉണ്ടായിപ്പോയി. എന്നാൽ തന്നെത്താനെ ചില വയ്യാവേലികൾ വലിച്ചു വരുത്തുന്ന ചില അഹങ്കാരികളുണ്ട്. അതായത് ഇങ്ങനെ വലിച്ചു തള്ളി നടക്കുന്ന തീവണ്ടികളുണ്ട്. ആ തീവണ്ടികൾ പുകവലിയോടൊപ്പം ഫ്രീ ആയിട്ട് കൂർക്കംവലി സ്വന്തമാക്കുന്നുണ്ട്. ഒപ്പം തന്നെ മദ്യപിക്കുന്നവര്
മദ്യപിക്കുന്നവരെ നിങ്ങൾ മദ്യപിച്ച് വരുന്നതേ ഞങ്ങൾ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്ക് കണ്ണി കണ്ടുകൂടാ. അപ്പോഴത്തേക്ക് നിങ്ങൾ ഇങ്ങനെ അടുത്ത് വന്ന് കിടന്ന് ഇങ്ങനെ കൂർക്കം വലിക്കുമ്പോൾ ഉണ്ടല്ലോ, പിള്ളേർക്ക് പോലും നിങ്ങളെ ചവിട്ടി താഴെ ഇടാൻ തോന്നും കട്ടിലേന്ന്. അപ്പൊ ദൈവത്തെ ഓർത്ത് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ആ കിടക്കുന്നതിന് കുറച്ച് മണിക്കൂർ മുമ്പ് കുടിക്കുന്ന പരിപാടി നിർത്തുക. നിങ്ങൾ രാവിലെ കുടിച്ച് അത്രയും പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും ഞാനങ്ങനെ ഐഡിയ ഒന്നും പറഞ്ഞു തരുന്നില്ല. മദ്യപിക്കാതെ ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷെ പറഞ്ഞാൽ നിങ്ങളൊന്നും കേൾക്കത്തില്ലെന്ന് എനിക്കറിയാം. എല്ലാം സ്വന്തം ആരോഗ്യമാണ് ഓർക്കുക, അത്രേ ഉള്ളൂ പറയാൻ. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതഭാരമുള്ളവർക്ക്, ഒബീസിറ്റി, അമിതഭാരം എന്നൊക്കെ പറയുന്നത് ചിലർക്ക് അത് നിയന്ത്രിക്കാൻ പറ്റത്തില്ല. അവര് ഇച്ചിരി ആഹാരം കഴിച്ചുള്ളെങ്കിലും അമിതമായ ഭാരം, അങ്ങനെയുള്ളവരെയല്ല പറയുന്നത്. തന്നെത്താൻ ഇങ്ങനെ വാരി വലിച്ച് തിന്ന്, നിയന്ത്രിക്കാൻ പറ്റിയിട്ടും വാരി വലിച്ച് തിന്ന് വണ്ണം കൂട്ടി എന്തിനോ വേണ്ടി അമിതഭാരം കൂട്ടുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരോട് പറയുന്നത് നല്ലൊരു പ്രവണതയല്ല. നിങ്ങളിങ്ങനെ കൂർക്കം വലിക്കുമ്പോൾ കൂടെ കിടന്ന് ഉറങ്ങുന്നവരുടെ ഉറക്കമായി പോകുന്നത് മനസ്സിലാക്കാം. ഇനി നിങ്ങൾ ഒറ്റയ്ക്ക് കിടന്നുറങ്ങുന്നവർക്ക് എങ്ങനെ കൂർക്കം വലി മനസ്സിലാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ വല്ലാത്ത തലവേദന, ഭയങ്കര ഇറിറ്റേഷൻ, മൂഡ് ഔട്ട്, ഡിപ്രഷൻ, ഒന്നിലും ഒന്നും നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഒപ്പം നിങ്ങൾ രാത്രി കിടന്നുറങ്ങുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തോന്നുക, നിങ്ങൾ എഴുന്നേറ്റ് മൂത്രം ഒഴിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ശ്വാസം മുട്ടുക, നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റാതെ പലപ്പോഴും ശ്വാസം മുട്ടി എഴുന്നേൽക്കുക, ശ്വാസ തടസ്സം തോന്നുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഇതുമൊക്കെ കൂർക്കം വലിയുടെ ലക്ഷണങ്ങളാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഡോക്ടറെ പോയി കാണുക. ഇനി ചില കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, അമിതഭാരം ഉള്ളവർക്ക് അമിതഭാരം കുറയ്ക്കാലോ, അത് കുറച്ച് നോക്കുക. ഒപ്പം മദ്യപിക്കാതിരിക്കുക, പുകവലിക്കാതിരിക്കുക. അറ്റ്ലീസ്റ്റ് അത് നിങ്ങൾക്ക് ഒട്ടും മദ്യപിക്കാതിരിക്കാനും പറ്റുന്നില്ല, നിങ്ങൾക്കത് അത്രയ്ക്ക് നിങ്ങൾ അതിന് അഡിക്റ്റ് ആയി പോയെങ്കിൽ നിങ്ങളത് ലിമിറ്റ് ചെയ്യുക, കുറച്ച് കുറച്ച് കൊണ്ടുവരിക. പിന്നെ കിടന്നുറങ്ങുമ്പോൾ ഇങ്ങനെ കിടന്നുറങ്ങാതെ ചെരിഞ്ഞ് കിടന്നുറങ്ങുക. ഒപ്പം തലയണ വല്ലം വെച്ച് തല അല്പം ഒന്ന് ഉയർത്തി വെച്ച് കിടന്നു നോക്കാം. ഇതൊക്കെ ശ്വാസം ദ്രുതഗതിയിലെത്താൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കും. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ ഡോക്ടറെ പോയി കാണണം. ഡോക്ടറെ പോയി കണ്ട് ഡോക്ടർ പറയുന്ന ടെസ്റ്റുകൾ നടത്തുക, മരുന്നുകൾ ചെയ്യുക. ഇതൊക്കെ എന്തായാലും നിർബന്ധമാണ്. ഈ കൂർക്കം വലി എന്ന് പറയുന്നത് നിസ്സാരമായിട്ട് നിങ്ങളെ തള്ളിക്കളയരുത്. നമുക്ക് കൂർക്കം വലി വല്ലാത്ത രീതിയിൽ കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാത്രി ഉറങ്ങുമ്പോൾ നമുക്ക് ശ്വാസം നമ്മുടെ തലച്ചോറിലേക്കും മറ്റു ഭാഗങ്ങളിലേക്കും പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ വലിയ അപകടങ്ങൾ ഉണ്ടാവാം. അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല, ആരെയും പേടിപ്പിക്കുന്നില്ല. അപ്പൊ നിങ്ങൾ പക്ഷെ ആ ഒരു ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാവണം. മനസ്സിലായല്ലോ? പിന്നെ അത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഈ വിഷയം എനിക്ക് പറഞ്ഞു തന്നത്, ഇത് ചെയ്യൂ എന്ന് പറഞ്ഞത് എൻ്റെ ഫ്രണ്ട് രാഹുലാണ്. അവനോട് ഒരുപാട് നന്ദി പറയുന്നില്ല. കാരണം നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്നെ തല്ലിക്കൊല്ലോ, നിനക്ക് ഒരു പണിയൊന്നും നോക്കി. അപ്പൊ എൻ്റെ ഈ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ കൂട്ടുകാരെന്ന് പറയുന്നതാണ് എനിക്കിഷ്ടം. അപ്പൊ എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ, എന്തെങ്കിലും വിഷയം ഞാൻ ചെയ്യണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് കമന്റ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് ഒരു 10,000 പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ട്. അവരോട് ഇനി ഞാൻ ഏത് ഭാഷയിലാണ് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, മലയാളം മാത്രമാണ് എനിക്ക് വൃത്തിക്കറിയാവുന്നത്. അതുകൊണ്ടാണ്, വൃത്തിക്കെന്നല്ല, ഒരു പരിധി വരെ അറിയാവുന്നത്. അതുകൊണ്ടാണ് ഞാൻ അത് പറയുന്നത്. നിങ്ങൾക്ക് മലയാളം അറിയത്തില്ലേ? അറിയാഞ്ഞിട്ടാണ് ഇതിരുന്ന് കാണുന്നത്. ഓക്കെ, അപ്പൊ ആ ചുമല ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ അതെന്താവും? ഗ്രേ ആവും. അത്രേ ഉള്ളൂ കാര്യം. പിന്നെ ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ബെല്ലൈക്കൺ എന്ന് വെച്ചാൽ മണിയുടെ പടം ഉള്ളത്, ടിങ് അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ തന്നെ ഈ കുഞ്ഞു കള്ളിയില് ഏറ്റവും അവസാനം വരത്തില്ലേ, അതൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് പഴയ വീഡിയോയാ അതൊക്കെ കാണാൻ പറ്റും. ഇത് എൻ്റെ മാത്രമല്ല, നിങ്ങൾ കാണുന്ന എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്യണം. അപ്പൊ അവർക്ക് ഒത്തിരി സന്തോഷം തോന്നും. ഒപ്പം തന്നെ എങ്ങനെയൊക്കെ വീഡിയോ ഇമ്പ്രൂവ് ചെയ്യാം, എന്തൊക്കെ കുഴപ്പങ്ങൾ വീഡിയോയ്ക്ക് വന്നു എന്നൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിച്ചോളൂ. പണ്ടത്തെ സങ്കടമൊക്കെ ഇപ്പൊ കുറഞ്ഞു. ഡിസ്ലൈക്ക് അടിച്ചോളൂ. പക്ഷെ ഡിസ്ലൈക്ക് അടിക്കുന്നവര് മാന്യത ഉണ്ടെങ്കിൽ അതെന്തുകൊണ്ട് ഡിസ്ലൈക്ക് അടിച്ചെന്ന് പറഞ്ഞു തന്നിട്ട് അടിക്കണം. ഒരു കുഴപ്പമില്ല. ഇല്ലെങ്കിൽ നാണയില്ല നിങ്ങൾക്ക് എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും സന്തോഷവും സമാധാനമുള്ള ഒരുപാട് നല്ല ദിവസങ്ങളും നല്ല വർഷങ്ങളും നല്ല ശതങ്ങളും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് താങ്ക് യു സോ മച്ച്. ഞാനൊരു പാവം മലയാളി.